കൺവെൻഷണൽ ലൈറ്റിംഗ് അറസ്റ്ററിൻ്റെ സെറ്റപ്പാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് മൾട്ടി സ്പൈക്ക് കോപ്പർ ബോണ്ടഡ് ലൈറ്റിംഗ് അറസ്റ്ററും അതുപോലെ തന്നെ 50 സ്ക്വയർ mm വരുന്ന അലുമിനിയം സോളിഡ് ബാർ കണ്ടക്ടറും വരുന്നത്. ഈ രീതിയിൽ ഇൻസുലേറ്ററുകൾ കൊടുത്ത് നമ്മുടെ എക്സിസ്റ്റിംഗ് സ്ട്രക്ചറുമായിട്ട് മിനിമം ഡിസ്റ്റൻസ് വരത്തക്ക രീതിയിൽ അല്ലെങ്കിൽ ഒരു തരത്തിലും ടച്ച് ചെയ്യാത്ത രീതിയിലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. മിനിമം ലൈറ്റിംഗ് പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് ഈ സിസ്റ്റങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. വലിയ ലൈറ്റിംഗ് പ്രോൺ ഏരിയാസിലൊക്കെ, അതായത് ലൈറ്റിംഗ് വളരെ കൂടുതലുള്ള ഏരിയാസിലൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഫുൾ കോപ്പർ ലൈറ്റിംഗ് അറസ്റ്റർ പ്ലസ് കോപ്പർ സ്ട്രിപ്പാണ് ഉപയോഗിക്കേണ്ടത്. താഴെ നമ്മൾ 1 അടി സ്ക്വയർ പ്ലേറ്റ് ആണ് എർത്തിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. 2 ബാഗ് എർത്തിങ് കോമ്പൗണ്ട് നമ്മൾ കെമിക്കൽ കോമ്പൗണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. 4 ഫീറ്റ് താഴ്ചയുള്ള കുഴിയാണ് അതിനുവേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.